ഹലോ ഫ്രണ്ട്സ്, അശ്വിൻ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്നോട് പറയാൻ പോകുന്നത് വയർലെസ് USB-യുടെയോ റൂട്ടറിൻ്റെയോ സഹായമില്ലാതെ എങ്ങനെ കമ്പ്യൂട്ടറുമായി ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാം. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. USB കേബിൾ കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്യുക. ശേഷം അത് ഫോണിലേക്കും കണക്ട് ചെയ്യുക. ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ ടെതറിംഗ് ആൻഡ് ഹോട്ട്സ്പോട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ കാണാം USB ടെതറിംഗ് എന്നൊരു ഓപ്ഷൻ. അതൊന്ന് എനേബിൾ ചെയ്യുക. ശേഷം മൊബൈൽ ഡാറ്റയും ഓൺ ചെയ്യുക. ഇതിപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ മുകളിലുള്ള ആ വൈഫൈയുടെ ലോഗോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ കാണാം വയർഡ് കണക്ഷൻ 2. അവിടെ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ വന്നിട്ടുണ്ട് കണക്റ്റഡ് വയർഡ് കണക്ഷൻ 2. നമ്മൾ ടെസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അശ്വിൻ ക്രാഫ്റ്റ് എന്ന് സെർച്ച് ചെയ്യുകയാണ്. നെറ്റ് കണക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.